റഷ്യയുടെ പാലസ്തീൻ അനുകൂല നിലപാടിൽ ആശങ്കയോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഐക്യരാഷ്ട്രസഭയിലും മറ്റും ഇസ്രായേലിനെതിരെ റഷ്യ സ്വീകരിക്കുന്ന നിലപാടിൽ തൻ്റെ അസംതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് പുടിനെ ഫോൺ വിളിച്ച് ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തു. തങ്ങൾ അനുഭവിച്ചതുപോലെ ക്രിമിനൽ ഭീകരാക്രമണം നേരിടുന്ന ഏത് രാജ്യവും ഇസ്രായേൽ ചെയ്യുന്നതുപോലെ തന്നെയാകും ചെയ്യുകയെന്ന് നെതന്യാഹു പറയുന്നു. റഷ്യയും ഇറാനും തമ്മിലുള്ള സഹകരണത്തെയും ശക്തമായി വിമർശിച്ചതായി നെതന്യാഹുവിൻ്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലല്ല റഷ്യയോട് നെതന്യാഹു സംസാരിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. പലസ്തീനെ പരസ്യമായി പിന്തുണക്കരുതെന്നും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യണമെന്നും നെതന്യാഹു പുടിനോട് അപേക്ഷിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ആക്രമണത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇസ്രായേൽ ഗാസയിലെ പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ ശിക്ഷിക്കുന്നതിന് ഒരു കാരണവശാലും ന്യായീകരിക്കാനാവില്ലെന്ന് തന്നെയാണ് റഷ്യൻ ധനമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടത്. ഗാസയിലെ സ്ഥിതിഗതികൾ അന്താരാഷ്ട്ര സംഘം നിരീക്ഷിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ നയതന്ത്രത്തിൻ്റെ പരാജയമാണ് ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കാരണമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ നേരത്തെ അഭിപ്രായം പറഞ്ഞിരുന്നു. ഗാസയിൽ ഇപ്പോഴും സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കി ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുകയാണ്. ഈ അവസരത്തിലും പ്രതീക്ഷ കൈവിടാതെ നല്ലൊരു ഫലത്തിന് വേണ്ടി ഖത്തർ ശ്രമിക്കുന്നുണ്ട്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനി പറയുന്നത് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ്. ഇന്നലെ ആരംഭിച്ച ദോഹ ഫോറത്തിൽ മധ്യപൂർവേഷ്യ ഇനി എന്ത് എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ സാഹചര്യത്തിൽ മധ്യസ്ഥ ശ്രമം ഉപേക്ഷിക്കാനാവില്ല. അതേസമയം ഇസ്രായേൽ ആക്രമണം തുടരുന്നത് തങ്ങളുടെ ദൗത്യം ദുഷ്കരമാക്കുകയാണ്. ബന്ദികളുടെ മോചനം സാധ്യമാക്കാനും യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാനും മധ്യസ്ഥർ എന്ന നിലയിൽ ഖത്തർ പ്രതിജ്ഞാബദ്ധരാണ്. ഈജിപ്ത്, അമേരിക്ക ഉൾപ്പെടെ അന്താരാഷ്ട്ര പങ്കാളികളുമായി ചേർന്ന് ദൗത്യം തുടരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന 2 രാജ്യങ്ങളിൽ നിന്നും ഒരേപോലുള്ള സമീപനമല്ല ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറയുന്നു. സമാധാനത്തിനായി പലസ്തീൻ ആഗ്രഹിക്കുമ്പോഴും ഇസ്രായേലിൻ്റെ പിടിവാശി കാരണം വെടിനിർത്തൽ സാധ്യമാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.